അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഫിഷ് ഫ്രൈ ആണ്. അതിന് ഞാൻ ഫിഷ് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മസാല എടുക്കാം. മസാല 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരി മുളകും നോർമൽ മുളകും കൂടെ നമ്മൾ പൊടിച്ചെടുത്തേക്കുന്നതാണ്. അതിൽ 1 സ്പൂണ്, ഒരു 1/4 ടീസ്പൂൺ, 1/4 ടീസ്പൂണ്. പിന്നെ മല്ലിപ്പൊടി അങ്ങനെ ഉപയോഗിക്കാറില്ല, എന്നാലും ഞാൻ ഇന്നൊരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ എടുത്തു. പിന്നെ കുരുമുളക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും എടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് ഞാൻ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ അരച്ച് വെച്ചേക്കുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിന് ഉപ്പ്, ഇച്ചിരി വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ ഒരു നുള്ളു വെള്ളം, അരമുറി നാരങ്ങയുണ്ട്, അതും കൂടെ പിഴിഞ്ഞ് ചേർക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിക്കുക. നമ്മുടെ മീൻ കഷ്ണത്തിലൊക്കെ തേച്ച് പിടിപ്പിക്കേണ്ടതല്ലേ. അതിനുശേഷം ഒരു കഷ്ണം എടുക്കുക, അതിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഞങ്ങൾ 2 പേരേ ഉള്ളതുകൊണ്ടിട്ട് ഞാനൊരു 4 കഷ്ണമേ എടുത്തിട്ടുള്ളൂ. ഇവിടെ മീൻ മേടിക്കുന്ന സമയത്ത് തന്നെ ഞാൻ വറുക്കാനുള്ളത്, കറി വെക്കാനുള്ളത് എല്ലാം സെപ്പറേറ്റ് മാറ്റിയെടുക്കും. ഒരു ഫിഷ് ഫ്രൈയും നമ്മുടെ സാമ്പാറോ രസമോ അല്ലെങ്കിൽ മോര് കാച്ചിയതോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ഊണ് റെഡിയാവും. എൻ്റെ ചാനൽ കാണാത്തവർ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ 1-2 ഇത് കൊള്ളാത്ത മെസ്സേജുകൾ വന്നിരുന്നു. സാരമില്ല, അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ ഇങ്ങനെ. നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുകയും, അല്ലാതെ ഇതൊന്നും ആർക്കും അറിയാൻ മേലാത്തതൊന്നുമല്ല. പിന്നെ ഇപ്പോഴുള്ള പഠിച്ച് വരുന്ന കുട്ടികൾക്ക്, അവർ കല്യാണം കഴിഞ്ഞ് പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്ക്, അവർ തനിയായിരിക്കും മിക്കവാറും. ഹസ്ബൻഡ് ആൻഡ് വൈഫ് തനിയാണ് താമസിക്കുന്നത്. ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കും, ചിലപ്പോൾ നാട്ടിലായിരിക്കും. നാട്ടിലാണെങ്കിൽ കൂടെ തന്നെ അവർ അമ്മായിയമ്മ വിട്ടുകൊടുക്കും അടുക്കള, എന്തെങ്കിലും ചെയ്തോട്ടെ, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റില്ല എങ്കിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പികളാണിത്. ഈസി ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ മുളക് നല്ലപോലെ മസാല പുരട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതിനെ വറുത്തെടുക്കാം. ഇങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയാക്കാനായിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കും. ഇതിലെ ബാക്കി അരപ്പ് ഈ ഫിഷിലേക്ക് തേച്ച് പിടിപ്പിക്കും.
തീ ഒരു മീഡിയം സൈസിൽ വെച്ച് വേണം മീൻ വറുക്കേണ്ടത്. നമ്മുടെ ഫിഷ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചോ തിരിച്ചോ എന്തെങ്കിലും. ഇനി ഇതൊന്നുകൂടെ മൂത്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു 3 കഷ്ണം വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്തു. പിന്നെ ഒരു 2 ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് കരിവേപ്പില ഇതുപോലെ കുഞ്ഞി കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഈസി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഫിഷ് ഫ്രൈ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുള്ള വിശ്വാസത്തോടെ താങ്ക് യു സോ മച്ച്.